എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും MRS ഇലക്ട്രോണിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സാംസങ്ങിൻ്റെ ഒരു 32 ഇഞ്ച് LED TV ആണ് ഇന്ന് നോക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഡിസ്പ്ലേ കാണില്ല, പക്ഷേ സൗണ്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് ഡിസ്പ്ലേയിൽ യാതൊന്നും കാണാൻ പറ്റത്തില്ല. ഇതാണ് ഇതിൻ്റെ കംപ്ലയിൻറ്റ്. ഈ കംപ്ലയിൻറ്റ് എന്താണെന്ന് നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ബാക്ക് ലൈറ്റ് കത്തുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ചെക്ക് ചെയ്ത് നോക്കണം. ബാക്ക് ലൈറ്റ് കത്തിയില്ലെങ്കിലും നമുക്ക് ഡിസ്പ്ലേ കാണാൻ പറ്റില്ല. നമ്മൾ 32 ഇഞ്ച് പാനൽ LCD പാനൽ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാലും നമുക്ക് ഡിസ്പ്ലേ കാണാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഞാൻ പവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്ക് ലൈറ്റ് ഉണ്ട്, ഡിസ്പ്ലേ ആണ് വർക്ക് ചെയ്യാത്തത്, പാനലാണ് വർക്ക് ചെയ്യാത്തത്. പാനലിലോട്ട് പോകുന്ന വോൾട്ടേജ് ബ്രേക്ക് ആയാലും ഡിസ്പ്ലേ വർക്ക് ചെയ്യില്ല. ഈ പാനലിൻ്റെ രണ്ട് സൈഡിലോട്ട് പോകുന്ന CKV ലൈൻസുകളുണ്ട്. CKV1, CKV2, CKV3, CKV4 ഇങ്ങനെയുള്ള 4 ലൈൻസിൽ പിന്നെ ഏതെങ്കിലും ഷോർട്ട് ഉണ്ടെങ്കിലും, ഏതെങ്കിലും CKV ലൈനുകൾ തമ്മിൽ ഷോർട്ട് ഉണ്ടെങ്കിലും ഈ ഡിസ്പ്ലേ വർക്ക് ചെയ്യില്ല. ഇതേ കണക്കായിരിക്കും കാണുന്നത്. ഇതിലിപ്പോൾ നമ്മൾ ഓഡിയോ വീഡിയോ കൊടുത്തു കഴിഞ്ഞാൽ ഓഡിയോ സൗണ്ട് കേൾക്കും, പക്ഷേ വീഡിയോ കാണില്ല. അപ്പോൾ നമുക്കിതൊന്ന് അഴിച്ച് ഇതിൻ്റെ സ്കെയിലർ ബോർഡിൽ ചെക്ക് ചെയ്ത് നോക്കാം. എല്ലാ വോൾട്ടേജ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ, എവിടെയെങ്കിലും ഷോർട്ടിംഗ് ഉണ്ടോ എന്നൊക്കെ. അതിനു മുന്നേ നമുക്കിതിൻ്റെ മോഡൽ നമ്പർ ഒന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മോഡൽ നമ്പർ UA32N4300ARL XL. ഇതാണ് ഇതിൻ്റെ മോഡൽ നമ്പർ. ഈ TV സ്ക്രൂലെസ് TV എന്ന് വേണമെങ്കിലും പറയാം. ഇതിനകത്ത് ഇതിൻ്റെ ബോഡി സ്ക്രൂ ചെയ്തിട്ടുണ്ടാവില്ല, എല്ലാം ക്ലിക്ക് ലോക്കാണ്. ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചിടുന്ന ലോക്കാണിത് മൊത്തത്തിൽ. അപ്പോൾ നമ്മളിത് അഴിക്കുമ്പോഴത്തേക്കും വളരെ സൂക്ഷിച്ച് വേണം അഴിക്കാൻ. ഇല്ലയെന്നുണ്ടെങ്കിൽ ആ ലോക്ക് പൊട്ടിയിട്ട് പിന്നെ അടയ്ക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. അപ്പോൾ ഇത് ഈ ക്ലിക്ക് ലോക്ക് ആയതുകൊണ്ടിട്ട് ഇത് അഴിക്കാൻ ഇച്ചിരി സമയമെടുക്കും. അപ്പോൾ ഞാനിത് അഴിച്ചിട്ട് ഇതിൻ്റെ സ്കെയിലർ ബോർഡിലുള്ള വ്യൂ നമുക്ക് പോവാം. അപ്പോൾ ഇതാണ് അതിനകം. അപ്പോൾ നമുക്ക് ഈ സ്കെയിലർ ബോർഡാണ് നമുക്ക് നോക്കാനുള്ളത്. സ്പീക്കർ മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ ഒരു ബോർഡ് ഓൾറെഡി ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. നേരത്തെ കംപ്ലൈൻ്റ് ആയിട്ട് ഇത് കട്ട് ചെയ്ത ഒരു പാനലാണ്. തിരിച്ച് ആ കംപ്ലൈൻ്റ് ആണോ എന്ന് നമുക്ക് നോക്കണം. ആദ്യം നമുക്ക് ഇവിടെ ഈ പവർ സപ്ലൈ എല്ലാം വരുന്നുണ്ടോ, പവറൊക്കെ ഇവിടെ ഈ 1.8, 3.3 ഈ രണ്ട് വോൾട്ടേജും വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ CKV1, CKV2, CKV4 എന്നുള്ള ഈ ഒരു 4 ലൈനുകൾ ഷോർട്ടിംഗ് ആണ്. ഇത് CKV1, CKV2, CKV-B1, B2 ഇങ്ങനെ വരുന്ന 4 ലൈൻസിൽ 2 ഷോർട്ടായിരിക്കും. അത് നമുക്ക് ചെക്കിങ്ങിലൂടെയും മൾട്ടിമീറ്റർ വെച്ച് ചെക്ക് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റും. ആദ്യം നമുക്കിന്ന് ഞാനത് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഈ ഒരു അങ്ങനെ നമ്മൾ ഓംസ് മോഡിലോട്ട് ഇടുക. ആദ്യം ഓംസ് മോഡിലോട്ട് ഇട്ടിട്ട് CKV1ഉം CKV-B1ഉം തമ്മിൽ ചെക്ക് ചെയ്ത് നോക്കുക. ഇതിൽ 0.471 കിലോ ഓംസ് ആണ് കാണിക്കുന്നത്. അതായത് 471 ഓംസ് ആണ് വരുന്നത്. ഇതിനകത്ത് മെഗാ ഓം വരണം. അപ്പോൾ ഇവിടെ ഷോർട്ടിംഗ് ഉണ്ട്. ഇനി CKV2ഉം CKV-B2ഉം തമ്മിലുള്ള കണ്ടിന്യൂറ്റി നോക്കാം. അവിടെ മെഗാ ഓംസിലാണ് കാണിച്ചിരിക്കുന്നത്, അതായത് 34 മെഗാ ഓംസിൽ. അപ്പോൾ ഈ CKV1ഉം CKV-B1ഉം തമ്മിൽ ഷോർട്ടിംഗ് ആണ്. അതുകൊണ്ടിട്ടാണ് ഇതിപ്പോൾ ഓണാവാതെ നിൽക്കുന്നത്. ഇങ്ങനെ ഷോർട്ടിങ് ചെക്ക് ചെയ്ത് നമുക്കിത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ സൈഡും ആദ്യം ആദ്യത്തെ കട്ടിങ് ഇവിടെയാണ് വന്നിരിക്കുന്നത്. ഈ സൈഡ് കട്ട് ചെയ്തിട്ടുണ്ട്, ഈ സൈഡ് കണക്ഷൻ പിടിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് ഈ സൈഡ് ആദ്യം ഇവിടെ കട്ട് ചെയ്തപ്പോൾ ഡിസ്പ്ലേ വന്നില്ല. രണ്ടാമത് ഇവിടെ കട്ട് ചെയ്തു. ഇവിടെ കട്ട് ചെയ്തപ്പോഴത്തേക്കും ഡിസ്പ്ലേ അല്ല സപ്ലൈ എല്ലാം വന്നു, പക്ഷേ ഡിസ്പ്ലേ എല്ലാം അങ്ങനെ തിരിച്ച് ഈ കണക്ഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ തിരിച്ച് ഈ കണക്ഷൻ എല്ലാം കൊടുത്തപ്പോഴത്തേക്കും താൽക്കാലികമായിട്ട് ആ ഡിസ്പ്ലേ എല്ലാം വന്നിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഈ കണക്ഷനെല്ലാം ഈ ജമ്പറെല്ലാം ഒന്ന് റിമൂവ് ചെയ്തിട്ട് ഇവിടുത്തെ ആ ഷോർട്ടിങ് ഒന്നുകൂടെ ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഞാനിവിടുത്തെ ജമ്പർ ചെയ്ത് കൊടുത്തിരുന്നതെല്ലാം ഞാൻ ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ വരുന്ന CKV1 CKV-B1 തമ്മിലുള്ള ഇപ്പോൾ കണ്ടോ, അത് രണ്ടും തമ്മിൽ 31 മെഗാ ഓംസ് കാണിക്കുന്നുണ്ട്. അതിൽ 33, അതായത് ഈ സൈഡും ഷോർട്ടാണ്, ഈ സൈഡും ഷോർട്ടാണ്. അപ്പോൾ ഇത് ഓൾറെഡി ഒരു തവണ കട്ട് ചെയ്ത് റെഡിയായി വന്നത് കൊണ്ടിട്ട് നമുക്കിനി ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോർട്ട് കില്ലിംഗ് ആണ്. ഇത് ഈ സൈഡിൽ ഓക്കെ, അപ്പോൾ ഇവിടെ ഈ സൈഡിലുള്ള CKV ലൈന് ഷോർട്ടുണ്ട്. ഈ സൈഡിൽ നമുക്ക് ആ കട്ടിങ്ങിന് ശേഷമുള്ള ഏതൊക്കെ ലൈനാണെന്ന് ചെക്ക് ചെയ്ത് നോക്കണം ഷോർട്ടിങ് ഉള്ളത്. അപ്പോൾ ഈ സൈഡിൽ CKV2 CKV-B2 തമ്മിലാണ് ഷോർട്ടിങ് ഉള്ളത്. ഈ സൈഡിൽ CKV1 CKV-B1 തമ്മിലാണ് ഷോർട്ടിങ് ഉള്ളത്. അപ്പോൾ ഷോർട്ട് കില്ലിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ട്രാൻസ്ഫോമറാണിത്. ഇതിൻ്റെ സെക്കൻഡറി വൈൻഡിങ് എന്ന് പറയുന്നത് 27 5 ആംപിയറാണ്. നമ്മൾ ഈ ഡയോഡ് ഇട്ട് റെക്ടിഫൈ ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് എടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഒരു സൈഡിൽ 35 സപ്ലൈ വരും. അതായത് ഗ്രൗണ്ട് നെഗറ്റീവ്, ഗ്രൗണ്ട് പോസിറ്റീവ് ഉണ്ടാവും. അപ്പോൾ ഗ്രൗണ്ട് നെഗറ്റീവ് നിന്ന് നമുക്ക് നെഗറ്റീവ് സപ്ലൈയും ഗ്രൗണ്ട് പോസിറ്റീവ്. അപ്പോൾ നമുക്ക് ഇവിടെ നെഗറ്റീവ് ഒരു 35 കിട്ടും, പിന്നെ ഈ നെഗറ്റീവും പ്ലസുമായിട്ട് 70 വോൾട്ടും കിട്ടും. അപ്പോൾ നമുക്ക് 2 വോൾട്ടേജ് ഇതിനകത്തുനിന്ന് എടുക്കാൻ പറ്റും, 35ഉം 70. അപ്പോൾ ഈ 35ഉം 70ഉം 5 ആംപിയറിലാണ് നമ്മൾ ഇതിനകത്ത് ഷോർട്ട് കില്ലിംഗ് ചെക്ക് ചെയ്യാൻ പോകുന്നത്, കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വയറിൻ്റെ അറ്റത്ത് 2 ചെറിയ കോപ്പർ വയർ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിട്ട് നമുക്കിതിനകത്ത് കണക്ഷൻ കൊടുക്കാൻ പറ്റുള്ളൂ. ഇവിടെ നമുക്ക് ഈ കോപ്പർ വയർ സോൾഡർ ചെയ്ത് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലം റെഡിയാക്കണം. ഇത് IC ആയിട്ടുള്ള ആ ഒരു കണക്ഷൻ നമ്മളിവിടുന്ന് കട്ട് ചെയ്തിട്ട് വേണം നമുക്ക് ഷോർട്ട് കില്ലിംഗ് നടത്താൻ. അതല്ല, ആ IC ആയിട്ടുള്ള കണക്ഷൻ കട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മൊത്തം ബ്ലാസ്റ്റ് ആവും. നമ്മുടെ കോപ്പർ വയർ
അപ്പോൾ നമ്മുടെ 2 വയറും ഇതിനകത്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഒന്നും കൂടെ നമുക്ക് ആ 2 വയറിലെയും കണ്ടിന്യൂറ്റി ഓംസ് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിപ്പോൾ 464 ഓംസ് കാണിക്കുന്നുണ്ട്. ഇനി നമുക്കിതിൽ സപ്ലൈ കൊടുക്കാം. ഞാൻ ആദ്യം 35 കൊടുക്കുന്നത്. ൽ 10 ടൈംസ് ടച്ച് ചെയ്തിട്ടുണ്ട്. ടച്ച് ചെയ്തിട്ടും സെയിം വാല്യൂ തന്നെയാണ് കാണിക്കുന്നത്. ഇനി 70 സിംഗിൾ ടച്ച് ക്വിക്കാണ്. ഇപ്പോൾ അവിടെ ആ ഒരു ഷോട്ടിങ് വരുന്നില്ല. ഇപ്പോൾ അവിടെ ആ ഷോട്ടിങ് കാണിക്കുന്നില്ല. ആ ഷോട്ടിങ് അവിടെ നിന്ന് മാറി. ഇപ്പോൾ നേരത്തെ ഇവിടെ ഈ 2 ലൈനിലും നമുക്ക് 470 ഓംസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ഷോർട്ട് കില്ലർ ഉപയോഗിച്ചിട്ട് ഷോർട്ട് ചെയ്ത സപ്ലൈ കൊടുത്തപ്പോഴത്തേക്കും ഇവിടുത്തെ ആ ഒരു ഷോട്ടിങ് ആ 470 ഓംസ് എന്നുള്ളത് മൊത്തത്തിലങ്ങ് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അഴിച്ചിട്ട് ഈ ജമ്പറെല്ലാം കണക്ട് ചെയ്തിട്ട് ടി വി ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഡിസ്പ്ലേ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇവിടെ ആ 4 ജമ്പർ കട്ട് ചെയ്ത് വിട്ട സ്ഥലങ്ങൾ കണക്ഷൻ തിരിച്ച് അതേ കണക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് പവർ കൊടുത്തിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓൺ ആവുന്നുണ്ടോ ഇല്ലയോ എന്ന്, ഡിസ്പ്ലേ വരുന്നുണ്ടോ ഇല്ലയോ എന്ന്. ഉണ്ടോ? സാംസങ് സ്മാർട്ട് ടി വി എന്ന് എഴുതിയിട്ടുണ്ട്. ഡിസ്പ്ലേ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഡിസ്പ്ലേക്കൊന്നും യാതൊരുവിധ കുഴപ്പങ്ങളൊന്നുമില്ല. ഈ ബോട്ടത്തിൽ ഒരു ലൈൻസ് വന്നിട്ടുണ്ട്. ടോപ്പ് സൈഡിൽ ഒരു ലൈൻസ് വന്നിട്ടേ ഉള്ളൂ. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ആദ്യം കട്ട് ചെയ്ത് വിട്ടിട്ട് പോയ ടി വികൾ നമുക്ക് രണ്ടാമത് ഇത് കണക്ക് ഷോർട്ട് കില്ലിങ്ങിലൂടെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഈ സ്ക്രീന് ഡിസ്പ്ലേ ഇല്ലാത്ത ആ കംപ്ലൈൻറ്റ് ഇതിൽ നിന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇത്രയുള്ള വർക്ക്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോസ്. ബൈ.